ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സഹലാസ് കിച്ചൺ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ചിക്കൻ കുറുമയാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ലെമൺ ജ്യൂസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ 3 ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരര മണിക്കൂറൊക്കെ മാരിനേറ്റ് ചെയ്താൽ മതിയാവും. ഇത് പെട്ടെന്നൊന്ന് മാരിനേറ്റഡ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ സവാള 2 എണ്ണം അരിഞ്ഞത്, പിന്നെ പച്ചമുളക് 2 എണ്ണം കീറിയെടുത്തത്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം ഉണ്ട്. ഗ്രാമ്പൂ, പട്ട, ഏലക്ക അതൊക്കെ എടുക്കാം. പിന്നെ ഒരു തക്കാളി, അതുപോലെ തന്നെ ഒരു തണ്ട് പുതിന ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതിയാവും. ശേഷം ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഈ കുരുമുളക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മളുടെ സ്പൈസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്പൈസസ് ഒക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. ഇനി ഇതിലേക്ക് നമ്മളുടെ സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴഞ്ഞു വരാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പിലയും പുതിനയുടെ തണ്ടും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇതിലേക്ക് നമ്മൾ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴഞ്ഞു വരുമ്പോൾ അതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമുക്കൊരു പച്ചത്തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ പച്ചത്തക്കാളി വേണമെന്ന് നിർബന്ധമില്ല, ഏത് തക്കാളി ആയാലും പ്രശ്നമൊന്നുമില്ല, ടേസ്റ്റിലൊന്നും വേരിയേഷൻ വരുന്നില്ല. ഇവിടെ നമ്മൾ പച്ചത്തക്കാളിയാണ് യൂസ് ചെയ്തത്. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ കുറച്ച് നേരം സിമ്മിലിട്ട് വെക്കുന്നുണ്ട്. ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. അതിനുശേഷം നമ്മളുടെ 1-ാം പാല് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 1-ാം പാൽ ആഡ് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം.
ഇത് നന്നായിട്ട് തിളച്ച് ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നല്ലോണം കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളുടെ 1/4 പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എരിവ് കൂടുതൽ വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. കാരണം നമ്മളിവിടെ മുളക് പൊടി ഒന്നും യൂസ് ചെയ്യുന്നില്ല. സോ എരിവിന് വേണമെങ്കിൽ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. സോ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്.